പിടിച്ചു സവിക്ക്. നമുക്ക് മീനോട്ട് ഗ്യാസ് ഒരു രക്ഷയില്ല. മാച്ചാമാരെ ഒരു രക്ഷയില്ല. നാലും അവൻ എവിടെ സൈസ് 4 കിറ്റ് എടുക്കാൻ ഓടി. എവിടെ കിറ്റ്? ഓ സാൽമൺ കിട്ടിയിട്ടുണ്ട്. സാൽമൺ കട്ട തരിയാവും. അടുത്ത ചൂണ്ട ഇറങ്ങിയാണ്. ചൂണ്ടയിൽ മീൻ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. ഓ വളരെ മനോഹരമായിട്ട് ലോങ് കാസ്റ്റ് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വലിക്കുകയാണ്. അപ്പോൾ മീൻ അടിച്ചിട്ടുണ്ട്. മീൻ അടിച്ചു. ഒരു രക്ഷയുമില്ലാത്ത സ്ട്രൈക്കാണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് വളരെ മനോഹരമായിട്ടുള്ള സ്ട്രൈക്ക്. എത്ര മീൻ കിട്ടുമെന്നും മാത്രം നോക്കിയാൽ മതി. മീൻ കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണം കിട്ടിയുള്ളൂ. 2 എണ്ണം കയറിയാണ്. 1 പോയിട്ടുണ്ട്, 1 കിട്ടി. ഹലോ മച്ചാന്മാരെ, നമുക്ക് മീൻ കിട്ടിയോ നോക്കാം. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരെണ്ണം കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉണ്ടല്ലോ. ഹലോ മച്ചാന്മാരെ, മീൻ അടിച്ചിട്ടുണ്ട്. അടുത്ത വല ചൂട്ടയ്ക്കും. അപ്പോൾ ഓഹോ പോയി. ഹലോ മച്ചാന്മാരെ, നമുക്കിപ്പോൾ കിട്ടിയ അയലയാണ്. കണ്ടല്ലോ, വളരെ ഭംഗിയുള്ള മത്സ്യമാണ്. അത് വിളിക്കുന്നതൊക്കെ കണ്ടല്ലോ. അപ്പോൾ ശരി. ഉപയോഗിക്കുന്ന ഒറ്റത്തുമ്പ്. ഹലോ കൂട്ടുകാരെ, ഇന്ന് കിട്ടിയ ക്യൂൻ ഫിഷാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു ക്യൂൻ ഫിഷാണ്. ഇന്ന് കടലിൽ ചൂണ്ടയെറിയാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചൂണ്ടയിൽ മീൻ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. നമ്മൾ ആദ്യത്തെ ചൂണ്ട എറിഞ്ഞു. അപ്പോൾ സവിക്കയാണ്. ഓ പിടിച്ചു സവിക്ക്. നമുക്ക് മീനോട്ട് ഗ്യാസ് ഒരു രക്ഷയില്ല. മാച്ചാമാരെ ഒരു രക്ഷയില്ല. 4 അവൻ എവിടെ സൈസ് 4 കിറ്റ് എടുക്കാൻ ഓടി. എവിടെ കിറ്റ്? ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ വന്നിരിക്കുകയാണ്. നമുക്ക് മീൻ വല്ലതും കിട്ടുമോ നോക്കാം. ഓ എങ്ങനെ? ഒന്നെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. 2 എണ്ണം അടിച്ചാൽ അടുത്ത ചൂണ്ട നമ്മൾ എറിയാണ്. നമ്മൾ സവിക്കാണെന്ന് മീൻ പിടിക്കുന്നത്. അപ്പോൾ നോക്കാം എത്ര മീനൊക്കെ കിട്ടുമെന്ന്. ഇപ്പോൾ വൈകുന്നേരം സമയമായിരിക്കുകയാണ്. നമ്മൾ മീൻ പിടിക്കുന്ന വീഡിയോസൊക്കെ ഇനി വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ മീൻ ഉണ്ടോ നോക്കാം നമുക്ക്. എവിടെ ഉടക്കിയില്ല. മീനുണ്ട്. ഉടക്കിൽ വീഴുന്നു. ഇപ്പോൾ 8ൻ്റെ പണി എന്ന് പറഞ്ഞാൽ ഇതാണ് 8ൻ്റെ പണി.